ഉറങ്ങുന്നതിന്റെ മുമ്പ് പിണക്കം തീർക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നന്നായി വർത്താനം പറഞ്ഞ് പിണക്കം തീർക്കണം. അല്ലെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും അവരുടെ തലച്ചോറിന്റെ ഘടനയിൽ വ്യത്യാസമുണ്ട്. സ്ത്രീകളുടെ തലച്ചോറിന്റെ ഘടന റൈറ്റ് ബ്രെയിൻ അഥവാ അവരുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് കേൾവിയെയും സംസാരത്തെയുമാണ്. നന്നായി സംസാരിക്കാനും നന്നായി സംസാരം കേൾക്കാനും ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. എന്നാൽ പുരുഷന്മാർക്ക് കേൾവിയോടും സംസാരത്തോടല്ല താല്പര്യം, കാഴ്ചയോടാണ്. നന്നായി കാണണം, അഴകോടെ കാണണം. അതാണ് ആണിന്റെ താല്പര്യം. പെണ്ണിന്റെ താല്പര്യം അഴകോടെ കാണുന്നതിനപ്പുറം നന്നായി വർത്തമാനം പറയുക, കേൾക്കുക എന്ന താല്പര്യം. ഇത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ഒരു ഭർത്താവിന് കഴിഞ്ഞാൽ മരണം വരെ ഭാര്യ അവന്റെ കൂടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നന്നായി വർത്താനം പറയുന്ന ചങ്ങാതിയോട് ഓള് വർത്താനം പറയും. അതിൽ ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവളെ തലച്ചോറിന്റെ ഘടന അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നന്നായി വർത്തമാനം പറയും. മുമ്പ് ശ്രദ്ധിക്കണേ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി പിന്നെ മിണ്ടുന്നില്ല, വർത്താനം പറയുന്നില്ല. അങ്ങനെ രാത്രി ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഭർത്താവ് ഇങ്ങനെ ചിന്തിച്ചു, പഠിച്ചോനെ നാളെ രാവിലെ 4 മണിക്ക് എനിക്ക് എഴുന്നേൽക്കണമെങ്കിൽ എൻ്റെ ഭാര്യ എന്നെ വിളിക്കണം, അല്ലാണ്ട് എണീക്കാൻ കഴിയില്ല. പക്ഷെ ഭാര്യയുമായിട്ട് ഞാൻ ഇപ്പോൾ പിണക്കത്തില്ല, മിണ്ടുന്നില്ല. പിന്നെ എങ്ങനെ ഭാര്യ എന്നെ വിളിക്കാം, ഈ വിവരം എങ്ങനെ ഭാര്യനെ അറിയിക്കാം? ഇങ്ങനെ ചിന്തിച്ചിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഇയാള് തോന്നി അന്ന് എഴുതി വെക്കാം. അങ്ങനെ ഒരു കടലാസ് എടുത്തത് എഴുതി വെച്ചു, ഭാര്യ എന്ത് പറഞ്ഞാലും ശരി നാളെ രാവിലെ 4 മണിക്ക് എന്നെ വിളിക്കണം, അർജന്റായിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. കടലാസിൽ എഴുതിയിട്ട് കടക്കൻ്റെ മേലെ വെച്ചു. ഇയാൾ അപ്പുറം തിരിഞ്ഞിട്ട് കിടന്നുറങ്ങാൻ തുടങ്ങി. കുറെ കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി ഭാര്യ കിടന്നുറങ്ങാൻ വേണ്ടി വന്നപ്പം കാണുന്നത് ഒരു കടലാസാണ്. ഭർത്താവ് കിടന്നുറങ്ങുന്നുണ്ട്. ആ കടലാസ് വായിച്ചു നോക്കി. കടലാസിലുള്ളത് ഇങ്ങനെയാണ്, ഭാര്യ എന്ത് പറഞ്ഞാലും ശരി നാളെ രാവിലെ 4 മണിക്ക് എന്നെ വിളിക്കണം, എനിക്ക് അർജന്റായിട്ട് സ്ഥലത്ത് പോകാനുണ്ട്. എന്നാലും വർത്താനം പറയില്ല. അപ്പൊ ഭാര്യ ശരിയെന്ന് കരുതി ഭാര്യയും കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേന്ന് ഈ ഭർത്താവ് എത്ര മണിക്ക് എണീച്ചതെന്നറിയോ? 4 മണിക്കല്ല, 7 മണിക്ക്. 7 മണിക്ക് എണീച്ചത്. ദേഷ്യത്തോടെ എണീച്ചു. എന്റെ കാര്യം സാധിച്ചില്ലല്ലോ, എനിക്ക് പോവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കാം. പക്ഷെ ദേഷ്യപ്പെടാൻ കഴിയോ? കാരണം ഭാര്യ ഭർത്താവ് പിണങ്ങി നിന്നിട്ടുള്ളത്. മിണ്ടുന്നില്ല. മിണ്ടാത്ത ഇവർ തമ്മിൽ പിന്നെ എന്ത് വർത്താനം പറയാനാ? ദേഷ്യത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ കാണാം ആ കിടക്കന്റെ മുകളിൽ വേറൊരു കടലാസ്. ഇന്നലത്തെ കടലാസ് അല്ല, വേറൊരു കടലാസ്. ഇയാള് വേഗം ആ കടലാസ് എടുത്ത് നോക്കിയപ്പോ ആ കടലാസിൽ ഇങ്ങനെ ആയിട്ടുള്ളത്, ഭർത്താവേ എണീക്ക്, സമയം 4 മണി ആയിട്ടുണ്ട്. ഭർത്താവ് എണീക്ക്, സമയം 4 മണി ആയിട്ടുണ്ട്. ഇങ്ങനെയാ ചില ദാമ്പത്യങ്ങൾ. മിണ്ടുന്നില്ല. മിണ്ടാത്ത ദാമ്പത്യത്തിൽ സ്നേഹമില്ല. അതുകൊണ്ട് നന്നായി സംസാരിക്കൂ, സ്നേഹത്തോടെ വർത്തമാനം പറയൂ. എന്തെല്ലാം പറയാണ്ട്. ഭാര്യ ഒരു ഭക്ഷണം ഉണ്ടാക്കി തന്ന അവളൊന്ന് പുകഴ്ത്തിപ്പറ. ഭർത്താക്കന്മാരോട് പറയാം, ഭാര്യ എത്ര നല്ല മധുരമുള്ള ഭക്ഷണമാണ്, മണിക്കൂറുകളോളം അടുക്കളയിൽ കഷ്ടപ്പെട്ടുകൊണ്ട് പാകം ചെയ്തു തരുന്നത്. ഒന്ന് പുകഴ്ത്തി പറഞ്ഞോടെ. പുകഴ്ത്തി പറയലുണ്ടാ? ഭാര്യ നല്ല ഭക്ഷണം ഉണ്ടാക്കി നല്ലത് പറയലുണ്ടോ? നിങ്ങളറിയോ? നിങ്ങളെ പോലത്തെ ഒരാളുണ്ടായിരുന്നു, 10 കൊല്ലമായി അയാൾ മംഗലം കഴിച്ചത്. ഇന്നേ വരെ ഭാര്യ ഉണ്ടാക്കി തന്ന ഭക്ഷണത്തെ കുറിച്ച് ഒരു നല്ല വാക്ക് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അടിപൊളിയായെന്ന് പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെയുള്ള ഒരു ഭർത്താവ്. അയാൾ ഇങ്ങനെ ഒരു ഉസ്താദിന്റെ വാഴ്ന്നു കേൾക്കാം. ആ ഉസ്താദ് എങ്ങനെയാ പറയുന്നത്? ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ, ആ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ ആ ഭാര്യയുടെ ഭക്ഷണത്തെ പുകഴ്ത്തി പറയണേ. ഈ വാഴ്ന്ന് ഇങ്ങനെ കേട്ടു. അപ്പൊ ഇയാൾക്കും തോന്നി, പഠിച്ചോനെ 10 കൊല്ലമായി എന്റെ മംഗലം കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഞാൻ പുകഴ്ത്തി പറഞ്ഞില്ല. അതുകൊണ്ട് ഇന്നും ഉറപ്പിച്ച് ഈ വാഴ്ന്നു കേട്ട് ഞാൻ നന്നായി. അങ്ങനെയൊന്നല്ല, ഈ വാഴ്ന്നു കേട്ട് ഞാൻ നന്നായി. ഇന്ന് ഞാൻ എന്തായാലും എന്റെ ഭാര്യ ഞാൻ പുകഴ്ത്തി പറയും ഭക്ഷണത്തിന്റെ വിഷയത്തിൽ. അങ്ങനെ വയതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഭാര്യ ഭക്ഷണം വിളമ്പി, ചപ്പാത്തിയും കോഴിക്കറിയും. അങ്ങനെ ചപ്പാത്തിയും കോഴിക്കറിയും തിന്നതിന് ശേഷം ഇനി ഇയാളെ പരിപാടി എന്താ? ഉസ്താദിന്റെ വയല് പ്രാക്ടിക്കലാക്കലാണ്. എന്ന് വെച്ചാൽ പുകഴ്ത്തി പറയലാണ്. ഇയാൾ അവിടെ ഇരുന്നു. ഭാര്യനെ നീട്ടി വിളിച്ചു, ഭാര്യ. അപ്പൊ ഭാര്യ ഓടി വന്നു. ഭാര്യനോട് പറഞ്ഞു, ഭാര്യ ഇന്നത്തെ കോഴിക്കറി. 10 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ട് അയാൾ ഭാര്യനെ പുകഴ്ത്തുന്നു. ഭാര്യ ഇന്നത്തെ കോഴിക്കറി അടിപൊളി കോഴിക്കറിയാണ്. ഇത് കേട്ടപ്പോ ഭാര്യ എന്താ പറഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ പറയും, എനിക്ക് നിങ്ങളെ പണ്ടേ സംശയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെല്ലാം അങ്ങനെ പറയും, നിങ്ങൾ ഇന്നത്തെ കറി നല്ല കോഴിക്കറി അല്ലേ ചങ്ങാതി? 10 കൊല്ലായില്ലേ ഞാൻ നിങ്ങൾക്ക് കറിയും ചോറും കറിയെല്ലാം ഉണ്ടാക്കി തരുന്നു. ഇന്നേ വരെ പുകറ്റി പറഞ്ഞ, ഇന്ന് ഞാൻ കറിയില്ലാതെ വന്നപ്പോ അപ്പുറത്തെ വീട്ടിലെ നബീസാന്റെ കോഴിക്കറി വാങ്ങിയിട്ട് കൊണ്ടു തന്നപ്പോ നിങ്ങൾക്ക് നല്ല കറിയല്ലേ എന്നും പറഞ്ഞ് ചൂടാവാൻ തുടങ്ങി. അതുകൊണ്ട് പുകഴ്ത്തി പറയുന്നതിന് മുമ്പ് ആദ്യം ചിന്തിക്കണം, ഇത് ആരുണ്ടാക്കിയതാണ് എന്ന്. ഏതായിരുന്നാലും
ഏതായാലും നല്ല വാക്കുകൾ പറയുക. നിന്റെ ഭാര്യക്ക് വേദന വരുമ്പോൾ, സങ്കടം വരുമ്പോ സമാധാനപ്പെടുത്തുക. നല്ല വാക്ക് പറയാന്ന് പറഞ്ഞ അങ്ങനൊക്കെ തന്നെയല്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, ഭർത്താക്കന്മാര് ചിന്തിക്കും, നിന്റെ ഭാര്യക്ക് ആർത്തവ നാളുകളിൽ അവൾ, ചില പെണ്ണുങ്ങൾക്ക് അടിവയറ് വേദനയാണ്, ചില പെണ്ണുങ്ങൾക്ക് വയറുവേദനയാണ്, ചില പെണ്ണുങ്ങൾക്ക് നടുവേദനയാണ്, ചില പെണ്ണുങ്ങൾക്ക് കാലുവേദനയാണ്. പലർക്കും പല രീതിയിലുള്ള വേദനകളും അസ്വസ്ഥതകളുമാണ്. ആ ആർത്തവ നാളുകളിൽ പല രീതിയിലുള്ള വേദനകൾ അവർ അനുഭവിക്കുമ്പോ ആ സമയത്ത് അവർ ചിലപ്പോൾ മണിക്കൂറുകളോളം കിടന്നെന്ന് വരാം. ആ സമയത്താണ് ജോലി കഴിഞ്ഞ് നീ വീട്ടിലേക്ക് തിരിച്ചു വരുന്നതെങ്കിലും നിന്റെ ഭാര്യയെ നീ ആക്ഷേപിക്കല്ല. അവൾ പാവമാണ്. പ്രകൃതിപരമായി അവൾക്കുള്ള ആർത്തവ സംബന്ധമായ വേദന അവൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവളെ ദേഷ്യം പിടിപ്പിക്കുന്ന വർത്തമാനം പറയല്ല. അതെടുക്ക്, ഇതെടുക്ക്, അത് ചെയ്യ, ഇത് ചെയ്യുന്ന പറഞ്ഞിട്ട് ആ സമയത്തും നീ അവളെ വെറുപ്പിക്കുന്ന വർത്തമാനം പറയല്ല. നല്ല വാക്കു പറയോ. തലവേദനയോടെ കിടക്കുന്ന നിന്റെ ഭാര്യയുടെ അരികെ ഇരുന്നിട്ട് ആ നെറ്റിത്തടത്തിൽ മാർദ്ദവമായി തടവിയിട്ട് ഒരു ആശ്വാസത്തിന്റെ ഒരു വാക്ക് പറഞ്ഞാൽ ആ ദാമ്പത്യം എന്ത് മനോഹരമാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നിന്റെ ഭർത്താവ് ഒരുപാട് പ്രയാസം അനുഭവിച്ച് വീട്ടിലേക്ക് വരുമ്പോ ആ ഭർത്താവ് നിരാശനായി നിൽക്കുമ്പോ സാന്ത്വനത്തോടെ ഭർത്താവിന്റെ പുറം തടവിയിട്ട്, നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നിങ്ങളുടെ കൂടെ ഞാനില്ലേ എന്ന് പറഞ്ഞപ്പോൾ സമാധാനത്തിന്റെ വാക്ക് പറ. നല്ല വാക്ക് പറ. അല്ലാഹു തൗഫീഖ് തരട്ടെ. നല്ല വാക്കുകൾ പറയൂ, ചീത്ത വാക്കുകൾ ഉപേക്ഷിക്കൂ. നല്ല വാക്കുകൾ പറയുന്നവരാരോ അവർക്ക് അല്ലാഹു സ്വർഗത്തിലൊരു വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന്. അതുകൊണ്ട് മൃദുലമായ വാക്കുകളോ. ഈ അടുത്ത് എന്നോടൊരു സഹോദരൻ പറഞ്ഞൊരു വിഷയമുണ്ട്. അഥവാ അദ്ദേഹത്തിന്റെ നാട്ടില് ഒരാൾ മരിക്കാൻ വേണ്ടി കിടക്കുകയാണ്. ഇയാളെ കാണാൻ വേണ്ടി പോകുന്നു. അങ്ങനെ മരിക്കാൻ വേണ്ടി പോകുന്ന ആള് നല്ല തൊപ്പിയൊക്കെ ധരിച്ച് നടക്കുന്ന മനുഷ്യനാണ്, താടിയുള്ള മനുഷ്യനാണ്, നെറ്റിത്തടത്തിൽ നിസ്കാരത്തടമ്പുള്ള മനുഷ്യനാണ്. അയാൾ മരിക്കാൻ വേണ്ടി പോകുമ്പോ ഈ കാണാൻ പോയ എന്റെ സുഹൃത്ത് ദിക്ർ ചൊല്ലിക്കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പക്ഷേ എത്ര ദിക്ർ ചൊല്ലിക്കൊടുത്തപ്പോഴും അയാൾ ചൊല്ലുന്നില്ല. അയാൾ പറയുന്നു അയാൾ നിലവിളിക്കുകയാണ്, ദിക്ർ ചൊല്ലുന്നില്ല. അപ്പോൾ എന്റെ സുഹൃത്തിനാകെ അത്ഭുതമായി, നന്നായി നിസ്കരിക്കുന്ന ഈ മനുഷ്യൻ പോലും ദിക്ർ ചൊല്ലുന്നില്ലാന്നോ. ഒടുക്കം ദിക്ർ ചൊല്ലാതെ അയാൾ മരിച്ചുപോയി. അപ്പോൾ എന്റെ സുഹൃത്തിന് വല്ലാത്ത വേവലാതിയായി. കൃത്യമായി പള്ളിയിൽ പോയി ജമാഅത്തിന് പങ്കെടുക്കുന്ന മനുഷ്യനോ ദിക്ർ ചൊല്ലാൻ കഴിഞ്ഞില്ലല്ലോ. ഇതിന്റെ കാരണം എന്താണ്? ഒടുക്കമോ ഇദ്ദേഹം, ഈ എന്റെ സുഹൃത്തോ ഈ മരിച്ച ചങ്ങാതിയുടെ കുടുംബക്കാരോട് സംസാരിച്ചു, എല്ലാവരോടും സംസാരിച്ചു, പലരോടും ഈ വിഷയം പറഞ്ഞു. അവിടുന്നൊക്കെ കിട്ടിയ മറുപടി എന്താണെന്നറിയോ? ഈ മരിച്ച ആള് നല്ല മനുഷ്യൻ തന്നെയാണ്, കൃത്യമായി നിസ്കാരം ഒക്കെ ഉള്ള നല്ല മനുഷ്യനാണ്. പക്ഷെ ഇയാളുടെ കുഴപ്പം എന്താണെന്നറിയോ? മറ്റുള്ളവരോട് വർത്തമാനം പറയുമ്പോൾ വെറുപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കും. ദേഷ്യത്തോടെ വർത്തമാനം പറയുന്ന സ്വഭാവമാണ്. അങ്ങനെയുണ്ടല്ലോ ചില ആളുകളോ, വർത്താനം പറയുമ്പോൾ ദേഷ്യം പിടിപ്പിക്കുന്ന വർത്തമാനം പറയും, ആകെ ടെൻഷൻ അടിപ്പിക്കുന്ന വർത്തമാനം പറയും, വല്ലാത്ത വെറുപ്പുളമാക്കുന്ന വാക്കുകൾ ഉപയോഗിക്കും. അത് വേണ്ട വേണ്ട. അങ്ങനെയുള്ളവർക്ക് സ്വർഗം പോലും കണി കാണാൻ കഴിയില്ല. നിങ്ങൾ അറിയോ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി പറയുകയാണ്, സ്വഹാബികളെ, ഇന്ന് ഈ സദസ്സിലേക്ക് ഇനി ആരാണോ വരുന്നതെങ്കിലോ, ഈ സദസ്സിലേക്ക് ഇനി ആരാണോ വരുന്നതെങ്കിലോ അയാള് സ്വർഗത്തിന്റെ ഉടമയാണ്, അയാൾ സ്വർഗാവകാശിയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ സ്വഹാബികൾക്ക് വല്ലാത്ത അത്ഭുതമായി. പടച്ചോനെ, ഇനി ആരാണ് ഇവിടേക്ക് വരിക? ആ വന്നവർ സ്വർഗത്തിലാണെന്നല്ലേ റസൂലുള്ളാഹി പറഞ്ഞത്. സ്വഹാബികൾ ഇങ്ങനെ കാത്തു നിൽക്കാൻ തുടങ്ങി. കുറച്ച് സമയം അങ്ങ് കഴിഞ്ഞപ്പോ
അതാ വരുന്നു ഒരു പാവപ്പെട്ട സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു എന്ന പാവപ്പെട്ട സ്വഹാബിയാ വരുന്നത്. അയാൾ സലാം ചൊല്ലിയിട്ട് സദസ്സിന്റെ ഒരു മൂലയിൽ ഇരുന്നു. അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞു, സദസ്സ് പിരിഞ്ഞപ്പോൾ ഈ അബ്ദുല്ലാഹി ഇബ്നു സലാമിന്റെ അരികിലേക്ക് ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ വിരുന്ന് വരട്ടെ എന്ന്, നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ വിരുന്ന് വരട്ടെയോ എന്ന് ഈ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു സലാമിനോട് ചോദിച്ചപ്പോൾ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നോ, എനിക്ക് സന്തോഷം. അങ്ങനെ അദ്ദേഹം വീട്ടിലേക്ക് പോയി അബ്ദുല്ലാഹി സലാമിന്റെ കൂടെ. അങ്ങനെ വീട്ടിൽ ഒരു ദിവസം താമസിച്ചു, 2 ദിവസം താമസിച്ചു. 3ാമത്തെ ദിവസമായപ്പോ ഈ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു സലാമിനോട് പറഞ്ഞു, റളിയല്ലാഹു അൻഹു, അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു സലാം, ഞാൻ നിങ്ങളുടെ വീട്ടിൽ 3 ദിവസം എന്തിനാ താമസിച്ചതെന്നറിയോ? അതൊരു രഹസ്യം കണ്ടെത്താൻ വേണ്ടിയാണ്. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു സലാം ചോദിച്ചു, എന്ത് രഹസ്യമാ നിങ്ങൾക്ക് കണ്ടെത്താനുള്ളത്? സ്വഹാബി പറഞ്ഞു, നിങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വർഗ്ഗത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വർഗ്ഗത്തിലാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ പരീക്ഷിക്കുകയായിരുന്നു, ഞാൻ അന്വേഷണം നടത്തുകയായിരുന്നു. നിങ്ങൾ സ്വർഗ്ഗത്തിൽ പോകാൻ മാത്രം എന്ത് നന്മയാ ചെയ്യാറുള്ളത് എന്ന് അത് നിങ്ങളിൽ കണ്ടെത്താനാണ് 3 ദിവസം നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചത്. പക്ഷേ നിങ്ങളിൽ അങ്ങനെയുള്ള നന്മയൊന്നും കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന അതേ നന്മ തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. പിന്നെന്തുകൊണ്ടാണ് നിങ്ങൾ സ്വർഗ്ഗത്തിലാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, സ്വഹാബി, ഞാൻ ഒരുപാട് നന്മ ചെയ്യുന്നവനൊന്നുമല്ല, പക്ഷേ എനിക്കൊരു യോഗ്യതയായി ഞാൻ കാണുന്നത്, എന്റെ നന്മയായി എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ടോ? അത് മറ്റൊന്നുമല്ല, ഉറങ്ങാൻ കിടക്കുമ്പോ എന്റെ മനസ്സ് ശാന്തമാണ്, എന്റെ മനസ്സിൽ ആരോടും പകയില്ല, എന്റെ മനസ്സിൽ ആരോടും വെറുപ്പില്ലാത്ത പകയില്ലാത്ത വിദ്വേഷമില്ലാത്ത മനസ്സോടെയാണ് ഞാൻ കിടന്നുറങ്ങുക. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് സ്വർഗമുണ്ടെന്ന് റസൂലുള്ളാഹി പറഞ്ഞത് എന്ന് അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനേ, ആരോടും വെറുത്ത് നിൽക്കണ്ട, പകയോടെ സംസാരിക്കണ്ട, ചീത്ത വാക്കുകൾ പറയേണ്ടതില്ല, നല്ല വാക്കുകൾ മാത്രം പറയാ. കാരണം നല്ല വാക്കുകൾ പറയുന്നവരാരോ അവർക്ക് സ്വർഗത്തിൽ അല്ലാഹു ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന്, അല്ലാഹു ഒരു റൂം സൗകര്യം ചെയ്തു കൊടുക്കുമെന്ന് ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇനിയോ സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കാൻ 3ാമത്തെ കാര്യം ഏതാണെന്നറിയോ? 3ാമത്തെ കാര്യം ഭക്ഷണം നൽകലാണ്. ഭക്ഷണം നൽകലാണ്. ഇന്നിവിടെ വന്നപ്പോ ഭക്ഷണം കഴിക്കാൻ പോയ വീട് മാഷാ അല്ലാഹ് എത്ര ആളുകൾക്കാണ് ഭക്ഷണം സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നത്. അല്ലാഹുവേ, അവർക്ക് നീ അർഹമായി പ്രതിഫലം നൽകണേ അല്ലാഹ്. അതുപോലെ ഇന്നലെ പാണക്കാട് തങ്ങൾ ഇവിടെ വന്നല്ലോ, അതുപോലെ പണ്ഡിതന്മാർ പലരും വന്നല്ലോ, അതുപോലെ ഇനിയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയാണ്. ആരൊക്കെയാണ് ഭക്ഷണ സൗകര്യങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ പലരുമുണ്ട് വിരുന്ന് സൽക്കരിക്കാൻ വല്ലാത്ത മോഹമുള്ളവരാണ്, മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകാൻ വല്ലാത്ത ആഗ്രഹമുള്ളവരാണ്. ഭക്ഷണം നൽകുന്ന ആളുകളോ അവർക്ക് സ്വർഗത്തിൽ അല്ലാഹു ഒരു റൂം സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം നൽകുക, വീട്ടിപ്പരത്തി പറയേണ്ട, വെല്ലാക്കടപ്പുറത്തുകാരോട് വിരുന്ന് സൽക്കാരത്തിന്റെ മഹത്വം പറയേണ്ടതില്ല എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. അല്ലാഹുവേ, അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാഹ്. ഇനി 4ാമത്തെ കാര്യം ഏതാണ്? അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, വബാത ഖായിമാ വന്നാസു നിയാം. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളോ അവർക്ക് സ്വർഗ്ഗത്തിൽ അല്ലാഹു ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുമത്രേ. തഹജ്ജുദ് നിസ്കരിക്കുക,
തഹജ്ജുദ് നിസ്കാരം ഒരു ജൂതനായ നമ്മള് തഹജ്ജുദ് നിസ്കാരം പോയിട്ട് സുബ്ഹ് നിസ്കാരം പോലും ചിലപ്പോ കഥായിട്ടായിരിക്കും ചിലപ്പോൾ നിസ്കരിക്കലുണ്ടാവാം. എനിക്കറിയാം, എൻ്റെ ഒരു ചങ്ങാതി ഉണ്ട്, നമ്മള് ചങ്ങാതി, അവനൊരു ദിവസം എന്നോട് പറഞ്ഞു, ഉസ്താദേ എനിക്ക് വയലെല്ലാം കേൾക്കുമ്പോ, ഈ കബീർ മക്കബിന്റെ വയലെല്ലാം കേൾക്കുമ്പോ എന്റെ രോമ ഇങ്ങനെ എടുത്തു പിടിക്കും. എന്നോട് ഇങ്ങനെയാ